കം ഓൺ എന്താ പദവില്ലാത്ത സ്റ്റാർട്ടിംഗ് ട്രബിൾ പറയടോ എങ്ങനെ തുടങ്ങണമെന്ന് അറിയില്ല ഓക്കേ എൻ്റെ അച്ഛനെ അറിയോല്ലോ ജഗന്ന യെസ് എൻ്റെ അച്ഛൻ എൻ്റെ ഏറ്റവും വലിയ ഗിഫ്റ്റ് ആണ് ഇത്രയും ലിബറൽ ആയ ജനറസ് ആയ ലവബിൾ ആയ അച്ഛനെ കിട്ടില്ല ആർക്കും എൻ്റെ ഇതുവരെയുള്ള ജീവിതത്തിൽ അച്ഛൻ ഒരു കണ്ടീഷൻസും വെച്ചില്ല എനിക്ക് അബ്സല്യൂട്ട് ഫ്രീഡം തന്നു എനിക്ക് തോന്നുന്നത് ചെയ്യാനുള്ള ഫ്രീഡം കഴിഞ്ഞ ദിവസം അച്ഛൻ വളരെ സീരിയസ് ആയ ഒരു മാറ്റർ എടുത്തിട്ടു എൻ്റെ വിവാഹം അച്ഛന് പ്രായം കൂടി വരുന്നു എനിക്കും ആരെ വേണമെങ്കിലും മാരി ചെയ്യാം അച്ഛൻ എതിർപ്പില്ല പക്ഷെ അത് എളുപ്പം വേണമെന്ന് മാത്രം അച്ഛൻ എന്നോട് ആദ്യമായി ആവശ്യപ്പെടുന്ന കാര്യം ഞാൻ ഓർത്തപ്പോ ഹീസ് റൈറ്റ് സെറ്റിൽ ഡൗൺ ടൈം ഒക്കെ ആയി പക്ഷെ ആരെ ദാറ്റ്സ് എ ക്വസ്റ്റ്യൻ ആരും പ്രേമിച്ചിട്ടില്ല ആരും അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല പരിചയമുള്ള പുരുഷന്മാരുടെ മുഖങ്ങൾ ഇങ്ങനെ റീവൈൻഡ് ചെയ്ത് നോക്കിയപ്പോ അതിൽ കൊള്ളാവുന്ന ഒരാൾ താന വാട്ട് യു തിങ്ക് ജഗൻ ഇപ്പൊ മനസ്സിലായല്ലോ സ്വന്തം വിവാഹത്തിന്റെ ആലോചനയുമായി വന്ന ഒരു പെണ്ണിന്റെ ചളിപ്പ ജഗൻ പറഞ്ഞ സ്റ്റാർട്ടിംഗ് ട്രബിൾ ഉണ്ടാക്കിയത് നിന്റെ ഈ ക്യാരക്ടർ ഈ ഫ്രാങ്ക്നെസ് ഞാൻ ഹാറ്റ്സ് ഓഫ് ചെയ്യുന്നു ഐ റിയലി ലൈക്ക് ഇറ്റ് ഒരുപാട് പണമുണ്ട് അച്ഛന്റെ കയ്യില് അത് മുഴുവൻ എനിക്കാ ജഗനെ പോലെ തന്നെ എനിക്ക് അതിൽ താല്പര്യമില്ല നമുക്ക് ജീവിക്കാനുള്ളത് എടുത്തിട്ട് ബാക്കി ആർക്കെങ്കിലും കൊടുത്തേക്കാം വേണമെങ്കിൽ നമ്മുടെ ഉണ്ണിമായിക്ക് കൊടുത്തേക്കാം എന്നിട്ട് ജഗന്റെ ഫേവറേറ്റ് പ്ലേസ് അല്ലേ പാരീസ് പാരീസിൽ സെറ്റിൽ ചെയ്യാം എവിടെ വേണമെങ്കിലും എനിവേ ഇൻ ദിസ് വേൾഡ് പാരീസിനെ വിയന്നെ യൂറോപ്പിനെ സ്നേഹിച്ചിരുന്ന ജഗനല്ലേ ഇത് ഇപ്പൊ എനിക്കിഷ്ടം ഈ കണിമംഗലമാണ് ഈ കോവിലകമാണ് ജഗന്റെ ഇഷ്ടങ്ങളെ ഇഷ്ടപ്പെടാൻ എനിക്ക് എളുപ്പം കഴിയും നയൻ എന്റെ ചുരുക്കം ചില സെൻസിബിൾ ഫ്രണ്ട്സിൽ ഒരാളാണ് നീ നിനക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും ഈ നാട്ടിലേക്കും ഈ പഴഞ്ചൻ കോവിലകത്തേക്കും എന്നെ കൊണ്ടുവന്ന ചിലതുണ്ട് ഒരിക്കലും ആരോടും ഡിസ്ക്ലോസ് ചെയ്യാൻ ഞാൻ ഇഷ്ടപ്പെടാത്ത ചിലത് തുടക്കത്തിൽ വെറുമൊരു യാത്ര പിന്നെ കുറച്ച് ദിവസം തങ്ങണമെന്ന് തോന്നി ഇപ്പൊ എന്നെ ഈ മണ്ണിൽ ഉറപ്പിച്ചു നിർത്തിയ ചില കമ്മിറ്റ്മെന്റ്സ് എല്ലാം കഴിയുന്ന ഒരു ദിവസം വന്നാൽ ഞാൻ ഇവിടം വിടുമായിരിക്കും പക്ഷെ അന്ന് എൻ്റെ ഇടം കയ്യിൽ ഒരു പെൺകുട്ടിയുടെ വലം കൈ ഉണ്ടാവും അവളറിയാതെ ഞാൻ അവളെ സ്നേഹിക്കുന്നു നയൻ പ്രേമിക്കുന്നു മുമ്പുണ്ടായിട്ടില്ലാത്ത ഒരു ഫീൽ അതെന്നെ കീഴ്പ്പെടുത്തി കളഞ്ഞു ഐ ആം ഇൻ ലവ് നയൻ ഉണ്ണിമായ അതെ അവളെയാണ് ഞാൻ ഇന്ന് എന്നെക്കാളും സ്നേഹിക്കുന്നത് ഒരർത്ഥത്തിൽ അത് വെറും പ്രേമവും പ്രണയവും മാത്രമല്ല ആരും തുണയില്ലാത്തൊരു പാവം പെൺകുട്ടിയെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള തീരുമാനം My congrats again. ആളുകൾ വാശിയും വൈരാഗ്യവും കൊണ്ടു നടക്കണില്ലായിരുന്നെങ്കിൽ ഞാൻ വളർത്തേണ്ട കുട്ടിയാ നീ ഒന്ന് കാണാൻ കിട്ടിയത് തന്നെ ഭാഗ്യം അറിഞ്ഞാ തല എടുക്കും ഏട്ടൻ നിനക്കെന്താ മോളെ വേണ്ടേ പറയേ ഒന്നും വേണ്ട എനിക്ക് എനിക്കൊരു കാര്യം എന്തെങ്കിലും കാണുമ്പോൾ ചോദിക്കാനൊരു ചോദ്യം ഉണ്ടായിരുന്നു എൻ്റെ അമ്മ അറിയൂ ആരാന്ന് ഇല്ല അറിയില്ല ഞാനാന്ന് കരുതിക്കോളൂ എന്റെ മോള നീ സന്തോഷായി കൊണ്ടെ കാണിക്കാൻ സന്മനസ് കാട്ടിയില്ലോ ഈ കുട്ടിയെ ഇവൾക്ക് ഇവൾക്ക് ആരുമില്ല അറിയാം എനിക്കും ആരുമില്ല ഞാൻ കൈവിടില്ല
കൃഷ്ണ അത് കേട്ടാ മതി പോണു മോളെ എന്നും കരഞ്ഞു പ്രാർത്ഥിക്കുന്നുണ്ട് എന്നെ ഓർത്തിട്ട് വേണ്ട നിന്നെ കാണാനെങ്കിലും തിരിച്ചു വരാൻ നിന്റെ അച്ഛന് തോന്നാ അതിന് ജീവനോടുണ്ടോ ആവോ കാണണ്ട ഉണ്ടെന്നറിഞ്ഞാ മതിയായിരുന്നു പോട്ടെ നല്ല മുഖപരിചയം എവിടെയോ കണ്ട് മറന്ന പോലെ ഇല്ല വഴിയില്ല ഞാൻ ഈ നാട്ടിലാദ്യാ ഈ നാട്ടിൽ വെച്ചെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല പ്രായശ്ശിണ്ടെങ്കിലും ബുദ്ധി പഴക്കില്ല ഓർമ്മ തെറ്റില്ല ആ ഒന്നിനെ രണ്ടായി കാണാം സർവം മായ ജഗത് മിഥ്യ വിഘ്നങ്ങളുടെ ചക്രവ്യൂഹമാണ് ചക്രവ്യൂഹം ഭേദിച്ചിട്ടുണ്ട് അഭിമന്യു പകരം തന്റെ പ്രാണൻ കൊടുത്തു അത് കഥാന്ത്യം ഇവിടെ അത് വേണ്ടി വരുന്നല്ല പക്ഷേ അതിനൊരാൾ മുന്നിട്ടിറങ്ങിയാൽ നടക്കും തമ്പുരാനിലാണ് ഞങ്ങളുടെ പ്രതീക്ഷ മുന്നിൽ അധ്യാണ്ടെങ്കിൽ പിന്നിൽ കണിമംഗലത്താർ മുഴുവൻ ഉണ്ടാവും ഇദ്ദേഹമാണോ ഒരു ബ്രാഹ്മണനെയാണ് പ്രശ്നത്തിൽ കാണുന്നത് ആ അങ്ങനെ ഒരാൾ ഇനിയും വന്നുകൂടായികയില്ലല്ലോ അല്ലേ ജ്യോതിഷം ശാസ്ത്രമാണ് ദൈവദത്തമായ ശാസ്ത്രം കണക്കുകളാണ് ആ കണക്ക് അവിടെ നിൽക്കട്ടെ നമുക്ക് കാര്യത്തിലേക്ക് വരാം കൊളപ്പുള്ളി അപ്പൻ തിരുവാഭരണം വിട്ടുതരണ്ടേ വിട്ടുതരുമെന്ന് തോന്നുന്നുണ്ടോ ശ്രമിക്കാം അത് ആത്മവിശ്വാസം നല്ലതാണ് ഞാൻ തടസ്സം പറയില്ല പൂജകൾ പരിഹാരക്രിയകൾ ഒരുപാടുണ്ട് ഞാൻ കുറിച്ചു തരാം യഥാവിധി ചെയ്യണം ബ്രഹ്മഹത്യ ഉണ്ട് എഴുത്തച്ഛൻ അതിന് പരിഹാരക്രിയ നടത്തണം ആത്മാഹുതി ആണെങ്കിലും ഒരു തരത്തില് കൊന്നത് തന്നെയാ അപ്പനും ദത്തനും തമ്മിൽ നടന്ന കളിക്കിടയിൽപ്പെട്ട് ചീവേലിക്കല്ലിൽ തലതല്ലി ചത്ത പാവം ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടിൻ്റെ ആത്മാവ് ഇവിടുത്തെ മണ്ണിലും കാറ്റിലും ഉണ്ട് അതിന് ശാന്തി നിത്യശാന്തി കിട്ടണം ചെയ്യാം എല്ലാ കർമ്മങ്ങളും ചെയ്യാം